This is the definition of chicken pot pie. മാസ്ക് എടുത്തോ അതിൻ്റെ ഉള്ളിലുണ്ട്. അത് നല്ല തണുപ്പുണ്ട് കേട്ടോ. Gravy, carrot, and the cross. Oh. ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന വിചാരിക്കുന്നത്, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ഒരു രാവിലത്തെ ഒരു റുട്ടീൻ വ്ളോഗ് എന്നൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ ഒരു ദിവസത്തിലെ രാവിലത്തെ കുറച്ച് ഭയങ്കര കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അപ്പം അതും പിന്നെ ഒരു റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വ്ളോഗിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ കിച്ചൺ വന്ന പാടന്നെ നമ്മളൊന്ന് കിച്ചണിലേക്ക് പുറത്തേക്കൊക്കെ ഒന്ന് നോക്കി. നല്ലൊരു സുഖമാണ് കേട്ടോ. അപ്പം ഞാനങ്ങനെ ഒന്ന് ചെയ്യാറുണ്ട് എപ്പോഴും. ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി, പണ്ട് കുറച്ചും തണുപ്പൊന്ന് കുറയുമ്പോൾ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഭയങ്കര തണുപ്പാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് പുറത്തൊന്നും ഇറങ്ങില്ല. പിന്നെ ഞാൻ കെറ്റലൊന്ന് ചൂടാക്കാമെന്ന് വിചാരിച്ച്. എന്തായാലും ചായ ഉണ്ടാക്കും വേണം, പിന്നെ കുറച്ച് വെള്ളം കുടിക്കണം എന്നുണ്ട്. കാരണം ഇപ്പോൾ വെള്ളം കുടിക്കാൻ തണുപ്പും കൂടി ആയതുകൊണ്ട് വെള്ളം കുടിക്കുന്നത് തീരെ കുടിക്കാതായിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ അത്ര നല്ല. കാരണം എനിക്ക് മൈഗ്രെയിനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളം കുടിക്കണം എന്നുള്ളൊരു എന്താ പറയുക ആഗ്രഹമുണ്ട്. പക്ഷെ ശരിക്കൊന്നും നടക്കുന്നില്ല എന്നുള്ളൂ. അപ്പോൾ ഞാൻ അതിനോടുള്ളൊരു ശ്രമത്തിലാണ്. അപ്പം കുറച്ചൊന്ന് വോമായിട്ടുള്ള വാട്ടർ, ചൂടുവെള്ളം തന്നെ കുറച്ചൊന്ന് ഇതാക്കിയിട്ട് കുറച്ച് ചൂടൊക്കെ ഒന്ന് കുറച്ചിട്ട് കുടിക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ രാവിലെ തിരക്കാണോ ചോദിച്ചാൽ തിരക്കാണ്. ചില സമയങ്ങളിൽ ഭയങ്കര തിരക്കായിരിക്കും, ചില സമയങ്ങളിൽ അത്ര തിരക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് ഞാൻ കുട്ടികൾക്ക് കൊടുത്തു വിടുന്ന ലഞ്ച് ഞാൻ വാങ്ങിയതാട്ടോ. ആ ഷോപ്പിൽ നിന്ന് വാങ്ങിയ ലഞ്ച് തന്നെയാണ്. അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കും, സാൻഡ്വിച്ചോ അല്ലെങ്കിൽ റോളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കും. അപ്പോൾ ഞാൻ ചോറ് അങ്ങനത്തെ ഒന്നും കൊടുത്തു വിടാറില്ല. കൂടുതലും അത് ചോറ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നത് ഡിന്നറിലായിരിക്കും. ഇപ്പം സാറ്റർഡേ സൺഡേ ഒക്കെ ആകുമ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് ഉണ്ടാക്കും കേട്ടോ. അല്ല എന്താ പറയുക, വെള്ളാപ്പോ പുട്ടോ ഇതൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാണ് ഞാൻ കൊടുത്തു വിടുന്ന സാൻഡ്വിച്ച് കേട്ടോ. ഇത് അവർക്ക് ഇഷ്ടമാണ്. ചീസ് ആൻഡ് ഓണിയൻ്റെ സാൻഡ്വിച്ച് ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, എൻ്റെ വ്ളോഗിലുണ്ടായിരുന്നു. കുറേ മുന്നേ കേട്ടോ. ഇത് ചാനലൊക്കെ തുടങ്ങിയ സമയത്താണ്. അത് നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം കുട്ടികൾക്ക് കൊടുത്തു വിടാൻ പറ്റിയ ടൈപ്പ് ഒരു സാൻഡ്വിച്ചാണ്. ഞാൻ ലഞ്ച് മീൻസ് കൊടുത്തു വിടുന്ന റെസിപ്പീസിൻ്റെ ഒരു വ്ളോഗിൽ ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ, ഞാൻ എന്താ ഉണ്ടാക്കുന്നതൊക്കെ. അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെന്താണ്, അപ്പോൾ രാവിലത്തെ ഒരു എന്താ പറയുക ഒരു തിരക്കില്ല. ചെറിയ കുട്ടികളായ സമയത്ത് നല്ല തിരക്കായിരുന്നു. കാരണം അവരെ ഫുഡ് കൊടുക്കൽ അങ്ങനത്തെ ഒക്കെ. ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ കുറച്ച് വലിയ കുട്ടികളായതുകൊണ്ട് അവരെന്നെ കഴിച്ചോളും. അപ്പോൾ രാവിലെ മെയിനായിട്ടും സീരിയൽസ് ആയിരിക്കും കൂടുതൽ. സീരിയൽസ്, ബ്രെഡ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ രാവിലത്തെ മെയിൻ ഇതിൽ. അപ്പോൾ അവരതൊക്കെ കഴിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പോവാണ്. രാവിലെ ഒരു 8:30 ആകുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ എത്തണം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിൽ എല്ലാവരും റെഡിയായി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതേപോലെ പണ്ട് നഴ്സറിയിലോ ചെറിയ ക്ലാസ്സിലൊക്കെ ആകുമ്പോൾ നമ്മൾ സ്കൂളിൽ മറ്റേ ക്ലാസ് റൂം കൊണ്ടുപോയാക്കൊക്കെ വേണം. അപ്പോൾ ഇത് ഭയങ്കര പാടാണ്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമുക്ക് ജസ്റ്റ് ഡ്രോപ്പ് ചെയ്താൽ മതി സ്കൂളിൻ്റെ അടുത്ത്. മറ്റേത് സ്കൂളിലാക്കി പിന്നെ കാർ പാർക്ക് ചെയ്യാൻ നിൽക്കണം. ഇപ്പോൾ കുറച്ചും കൂടി അത് എളുപ്പമാണ് കേട്ടോ. ഇന്ന് എത്ര മണിക്കാ? 4:30 2:30 അങ്ങനെ എല്ലാവരെയും ഡ്രോപ്പ് ചെയ്ത് ഞാനിങ്ങനെ തിരിച്ചു പോവാണ്. അപ്പോൾ രാവിലത്തെ ആ ഡ്രോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി എനിക്ക് പോയിട്ട് വേണം സമാധാനത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. അങ്ങനെ വീട്ടിൽ തിരിച്ചെത്തി. ഇന്ന് കുറച്ച് അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഒരു ലോഡ് അലക്കാനിട്ടിട്ടാണ് ഞാൻ പോയത്. അപ്പം അതിങ്ങനെ ഏകദേശം കഴിയാറായി. ഇനി കുറച്ച് പണികളൊക്കെ ഉണ്ട്. റൂംസൊക്കെ അങ്ങനെ വൃത്തിയാക്കാനുണ്ട്. അങ്ങനെ കുറച്ച് പണികളൊക്കെ. അപ്പോൾ എന്തായാലും നമ്മളെ ചട്ടി അടുപ്പത്ത് വെച്ച് ഇത് ഞാൻ 2-3 ദിവസമില്ല മാവാട്ടോ, മറ്റേ വെള്ളപ്പത്തിൻ്റെ മാവ്. അപ്പോൾ അതൊന്ന് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ച്. കടലക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതും വെള്ളപ്പമാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇനി അതൊന്ന് കഴിക്കണം. ചായ ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീ എന്ന് പറയുമ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു വ്ളോഗിൽ പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഗ്രീൻ ടീ.
ഒരു മൊറോക്കൻ മിൻറ്റി. അത് നല്ലതാട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇനി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എന്താ പറയുക മൂടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് കബേർഡൊന്ന് ക്ലീൻ ആക്കിയിട്ട് അത് നന്നായിട്ട് നല്ല എന്താ പറയുക ഓർഗനൈസ് ചെയ്ത് എല്ലാത്തിൻ്റെയും മൂടി കറക്റ്റ് ചെയ്ത് വെക്കുക. ചിലപ്പോൾ ഞാൻ അങ്ങനെ തിരക്കിൽ മാറിപ്പോവേ. അപ്പോൾ അതൊക്കെ ഒന്ന് വെക്കട്ടെ. അപ്പോൾ അതൊക്കെ ഒന്ന് നീറ്റായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഡിഷ് വാഷർ. അപ്പോൾ ഡിഷ് വാഷർ ഒന്ന് എംപ്റ്റി ചെയ്യാനുണ്ട്. അപ്പോൾ തലേന്ന് രാത്രി ഇട്ടതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനായി നല്ല വൃത്തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ എൻ്റെ ഡിഷ് വാഷർ. എനിക്ക് എൻ്റെ കിച്ചണിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ഡിഷ് വാഷർ. ആദ്യമൊക്കെ പണ്ടൊക്കെ കുറച്ച് കാലം മുന്നേ എനിക്ക് ഡിഷ് വാഷർ യൂസ് ചെയ്യുന്നു അങ്ങനെ കാണുമ്പോൾ ഞാനിങ്ങനെ ഇതെന്താ ഇപ്പോൾ കൈ വെച്ചൊന്ന് കഴുകിയാൽ പോരെ എന്നൊക്കെ ആയിരുന്നു പണ്ടത്തെ എൻ്റെ ഒരു ചിന്താഗതി കേട്ടോ. പക്ഷെ ഇത് ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് സത്യം പറയാലോ പിന്നെ ഡിഷ് വാഷർ ഇല്ലാതെ എന്താ പറയുക വയ്യാന്നുള്ളൊരിതാണ്. അത്രയും ജാടൊക്കെ പറയല്ലോ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഒരു ഹെൽപ്പ് എന്ന് പറയുന്ന പോലെയാണ് ഈ ഡിഷ് വാഷർ. ഡിഷ് വാഷറിനെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ കൂടുതൽ വാചാലിതയാവും. അതുകൊണ്ട് ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി വേറൊരു ദിവസം പറയാം അതിനെക്കുറിച്ച്. അപ്പോൾ അതിൻ്റെ ഇടയിൽ സ്കൂളിൽ നിന്ന് കുട്ടികളെ പിക്ക് ചെയ്ത് ഞാനും ആഹിയും കൂടി ഒരു ചെറിയ ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. ചെറിയത് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ആയാലും മുട്ട, പാല്, ബ്രെഡ് ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് തീരുമല്ലോ. അപ്പോൾ അത് ഒക്കെ വാങ്ങി തിരിച്ചെത്തി അത് അതിൻ്റേതായ രീതിയിൽ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാനുണ്ട്. ഞാൻ അടുത്തായിട്ടൊരു കിച്ചൺ ടൂർ ഇടുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ കിച്ചണിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും എടുക്കാനുള്ളൊരു പ്ലാനിലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ബാക്കിയുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തു വെച്ച് അപ്പോൾ ഇനി നമുക്ക് നമ്മളെ റെസിപ്പിയിലോട്ടേക്ക് കിടക്കാം. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ചിക്കൻ പോട്ട് പൈ ആണ്. അപ്പോൾ അതിലോട്ട് ഒരു പാൻ എടുക്കുക. അതിലോട്ടേക്ക് 2 വലിയ ടേബിൾ സ്പൂണ് ബട്ടർ ഇടുക. അതിലോട്ട് 2 കപ്പ് ലീക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ സാലറി ഇട്ട് കൊടുക്കുക. പിന്നെ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഓരോ കപ്പ് ഇതായിട്ട് ഞാൻ എടുത്ത് അതൊന്ന് വഴറ്റി വരുമ്പോൾ നമുക്കൊരു 2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മൂടി വെച്ചിട്ട് വഴറ്റണം കേട്ടോ. പിന്നെ നമ്മളെ ചിക്കൻ ഉപ്പും കുരുമുളക് ഇട്ട് വേവിച്ച് വെച്ച് ബ്രസ്റ്റ് പീസോ എന്തുണ്ടെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള ചിക്കൻ പീസ് അത് എത്ര ആയാലും കുഴപ്പമില്ല കേട്ടോ. ചിക്കൻ എത്ര ആയാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനൊരു 2 കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലോട്ടേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഫ്രോസൺ പീസ് കിട്ടും, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ പാസ്ലി അതും കുറച്ച് ഒരു കൈപ്പിടി നിറച്ചും പാസ്ലിയും കൂടി മുറിച്ചിട്ട് കൊടുക്കുക. അതെല്ലാം കൂടി നന്നായി വഴറ്റി വരുമ്പോൾ ഒരു 2 ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ് ചതച്ചതോ അല്ലെങ്കിൽ ഗാർലിക് പൗഡർ കിട്ടും, അതായാലും മതി. പിന്നെ ഒരു 3 കപ്പ് നമ്മളെ ചിക്കൻ സ്റ്റോക്ക് കേട്ടോ. അപ്പോൾ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഒരു 4 ടേബിൾ സ്പൂൺ മൈദയോ എന്തായാലും അതൊന്ന് കലക്കിയിട്ട് ഇതിൽ മിക്സ് ചെയ്യുക. ഒന്ന് തിളയ്ക്കണം കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറി വരുമ്പം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് 1 കപ്പ് ഹെവി ക്രീം അതും കൂടി മിക്സ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇനി തിളപ്പിക്കാൻ പാടില്ല കേട്ടോ. ഇത് ക്രീം മിക്സ് ചെയ്താൽ പിന്നെ ആവശ്യത്തിന് കുരുമുളക്, ഉപ്പ് ഇതൊക്കെ നോക്കി ചെയ്യണം. അപ്പോൾ ഇനി നമുക്കൊരു പാൻ എടുക്കാം. അതിലോട്ടേക്ക് ഈ ചിക്കൻ ഫില്ലിംഗ് ഒക്കെ നിറയ്ക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ഒരു പേസ്ട്രി ഷീറ്റ്, അത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതിങ്ങനെ തന്നെ കിട്ടും വാങ്ങിക്കാൻ. അപ്പോൾ അതൊന്നും എടുത്ത് അതിൻ്റെ മേലെ മൂടിയായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മളെ ഒരു ഡിസൈൻ ഇതിനനുസരിച്ചിട്ട് കലാവിരുദ്ധനുസരിച്ചിട്ട് ഡിസൈൻ ചെയ്തെടുക്കുക. ഫോക്ക് വെച്ചിട്ട് ഞാൻ കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ബേക്ക് ആകുമ്പം അതിൻ്റെ ഒന്ന് സ്റ്റീമൊക്കെ പുറത്തേക്ക് വരും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഏകദേശം വെന്തെന്നൊക്കെ. എന്നിട്ട് നമ്മളൊരു എഗ്ഗിൻ്റെ വാഷ് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കണം. എന്നാലേ ആ ബ്രൗൺ കളറായി കിട്ടുള്ളൂ കേട്ടോ. ഒരു മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് പ്രീ ഹീറ്റ് ഓവനിൽ ഒരു 200 ഡിഗ്രി സെൽഷ്യസിൽ ഒരു എന്താ പറയുക ഒരു 20 to 25 മിനിറ്റ്സ് വരെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. അത് നിങ്ങൾ നോക്കണം കേട്ടോ. ഏകദേശം ഒന്ന് ഇതായി വരുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്ക്. എന്തായാലും നമ്മളെ അടിപൊളി ചിക്കൻ പോട്ട് പൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടി തന്നെ സെർവ് ചെയ്യാം കേട്ടോ. In conclusion, chicken hot pie അടിപൊളി. നല്ല തണുപ്പത്ത് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഫുഡാട്ടോ ചിക്കൻ പോട്ട് പൈ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ തണുപ്പത്ത് നല്ല ചൂട് ഫുഡ് കഴിക്കാൻ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇനിയും ബാക്കി കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഞാനിനി നെക്സ്റ്റ് ടൈം വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
കമൻറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ഒരു ലൈക്ക് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ എന്തായാലും. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ടൈം കാണാം കേട്ടോ. ബൈ, അസ്സലാമു അലൈക്കും.